വയലൻസ് സ്റ്റഡി കണ്ടെത്തിയ പുതിയ പഠനങ്ങൾ, നായകന്മാർക്ക് എന്ത് അതിക്രമവും ചെയ്യാം. ഒരു സിനിമയിലെ നായകനാണെങ്കിൽ സീരിയൽ നായകനാണെങ്കിൽ എന്ത് തോന്നിയാസും ചെയ്യാം, പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ അവൻ ശിക്ഷിക്കപ്പെടുന്നില്ല, ഇനി കോടതിയുടെ മുന്നിൽ പോയി കഴിഞ്ഞാലും വെറുതെ വിടുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് മക്കൾ വളരേണ്ടത്, അല്ലെങ്കിൽ ഇന്നത്തെ യുവാക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യാൻ അവർക്കും ഇത് സഹായകമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് ഒരു വസ്തുത. അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ടി വി എന്തിനാണ് നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നത്? നമ്മുടെ ഭാര്യ എത്ര സമയമാണ് അത് മുമ്പ് ചെലവഴിക്കുന്നത്? നമ്മൾ അങ്ങനെയാണല്ലോ, ഭാര്യ പറയും നിങ്ങൾ ഗൾഫ് പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ ആകെ ബോറടിക്കും, രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങൾ വരിക, ഇടക്കപ്പോഴെങ്കിൽ ഒരു ഫോൺ വിളി. മുമ്പൊക്കെ കത്തായിരുന്നു, കത്ത് വായിച്ചിട്ട് കുറേ കത്തെഴുതി, മൂന്നും നാലും അഞ്ചും എട്ടും 15 പേജുകൾ എഴുതി പരസ്പരമുള്ള ആശയങ്ങൾ കൈമാറിയിരുന്നു. ഇന്നിപ്പോൾ എന്താ, ഫോൺ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇടക്കിടക്ക് വിളിക്കലുണ്ട്. പക്ഷേ ഒരു കത്തിൻ്റെ ടച്ചിങ് ഒരു പക്ഷേ ഫോണിലൂടെ കിട്ടിക്കൊള്ളണമെന്നില്ല, അത് വേറെ വ്യത്യസ്ത മേഖലകളാണ്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ സ്വാഭാവികമായി നമ്മുടെ വീടുകളിലുള്ള, പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മുടെ വീടുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് വേറെ സമയമൊന്നുമില്ല, എന്താ ചെയ്യുക, എങ്ങനെ ദിവസങ്ങൾ തള്ളി വെക്കുക എന്നൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒരു ടി വി വാങ്ങിച്ചു തരാം, ഒരു പുതിയ ടി വി. അപ്പോൾ ഇത് ദൂരദർശൻ്റെ ചാനൽ മാത്രമേ കിട്ടണുള്ളൂ, അന്നൊരു കാര്യം ചെയ്യുക, കേബിൾ കണക്ഷനും കൂടി നീ എടുത്തോ, നല്ല കേബിളും എടുത്തു, നല്ലൊരു ടി വിയും കൊടുത്തു, നല്ലൊരു VCD പ്ലെയർ ഇട്ടെടുത്തു. ഇനിയോ CD കിട്ടണം, എന്താ ചെയ്യുക, വീട്ടിലുള്ളൊക്കെ ചെറിയ കുട്ടികളാണ്, അപ്പോൾ അയൽവാസിയായ എന്താണ് ചെറുപ്പക്കാരുണ്ടാവാം, അല്ലെങ്കിൽ ടീനേജേഴ്സ് ഉണ്ടാവാം, അവർക്ക് വീഡിയോ കടകളിൽ നിന്ന് CD കൊണ്ടുവരാം, അവനിങ്ങനെ ഓരോ സിനിമകളും കൊണ്ടുവരിക, എന്നിട്ട് തിരിച്ചു കൊടുക്കുക. വീടുകളിൽ ഇതുപോലെ CD സപ്ലൈ ചെയ്യാൻ വേണ്ടി കുറേ ടീമുകൾ, ഇങ്ങനെ ഇത്തരം സിനിമകളും ഇത്തരം മോശമായ പലതും കണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളും പലപ്പോഴും ആളുകൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ പരലോകബോധം ഉണ്ടാകാനാണ്, എങ്ങനെ പരലോകബോധം ഉണ്ടാവും? നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം പലപ്പോഴും ഇവിടെ പ്രയാസപ്പെട്ട് വളരെ കുറച്ച് ഭക്ഷണം കഴിച്ച് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ, ഇത് CD ആഴ്ചക്ക് 10 രൂപയും ഒരു CD വാങ്ങിക്കുക 50 60 കൊടുക്കാൻ ഒരു പ്രശ്നമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലുള്ള TV എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു? അവിടേക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് എന്താ കൊണ്ടുപോകല്? ഇസ്ലായി സെന്ററിലേക്ക് വന്നിട്ട് കാസറ്റുകൾ കൊണ്ടുപോകുന്ന ആളുകൾ എത്ര പേരുണ്ട്? നമ്മുടെ കുട്ടികൾക്ക്, മക്കൾക്ക്, ഉമ്മാക്ക്, ഉപ്പാക്ക്, ഭാര്യയ്ക്ക് കാണാൻ പറ്റിയ നല്ല CD വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന എത്ര പ്രവാസികളുണ്ട്? മറിച്ച് നമ്മൾ നാട്ടിൽ പോകുമ്പോഴോ ഇവിടെ ഇറങ്ങിയ പുതിയ പുതിയ മ്യൂസിക് CD അതുമായി ബന്ധപ്പെട്ട സിനിമകളുടെ CD നമ്മളത് പെർച്ചേസ് ചെയ്യുന്നു, കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണു, നമ്മൾ ഒരുമിച്ചിരുന്ന് കാണണു, എന്നിട്ട് നമ്മൾ തിരിച്ചു വരുന്നു. എങ്ങനെയാണ് അവിടെ മതബോധം ഉണ്ടാവുക? എങ്ങനെയാണ് ആ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക? എങ്ങനെയാണ് ആ ഭാര്യ ഒഴിവുള്ള സമയത്തെങ്കിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സുണ്ടാവണമെങ്കിൽ ദീനുമാണല്ലോ, ഈമാമാണല്ലോ മനസ്സുകളിൽ ഉള്ള ഈമാനെ നശിപ്പിക്കുകയാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ ഇത്തരം സിനിമകളിലൂടെ സീരിയലുകളിലൂടെ ആകെ ടെൻഷൻ അടിച്ച ജീവിതങ്ങൾ. അതുകൊണ്ട് വളരെ വളരെ ഗൗരവമായി നമ്മൾ ഇക്കാര്യം മനസ്സിലാക്കുകയും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായി നമ്മൾ അന്വേഷിക്കുകയും കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തിലെ മിക്ക സംഘടനകളും എത്രത്തോളം എന്നാൽ കുട്ടികളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കിയ ഒരു നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന അമേരിക്കൻ അക്കാഡമി ഓഫ് ചൈൽഡ് ആൻഡ് അഡോളസെന്റ് സൈക്കാട്രി നടത്തിയ പഠനങ്ങളിൽ അവർ കുറച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ നിർദ്ദേശങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കുട്ടികളുടെ റൂമിൽ നിന്ന് TV എടുത്ത് മാറ്റണം. അതേപോലെ തന്നെ ഇന്റർനെറ്റ് കണക്ഷൻ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് മാത്രം നൽകിയ റൂമാണെങ്കിൽ അവിടെ വെക്കരുത്, മാറ്റണം. എല്ലാവർക്കും കാണാവുന്ന സ്ഥലത്തായിരിക്കണം ഇന്റർനെറ്റിന്റെ കണക്ഷൻ ഉണ്ടെങ്കിൽ വെക്കാൻ പാടുള്ളൂ എന്നാണ്. അതാകട്ടെ. രണ്ടാമത്, മക്കളുമായി സമയം ചെലവഴിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണമെന്നാണ്. പലപ്പോഴും മുമ്പൊക്കെ വൈകുന്നേരങ്ങളിൽ വാപ്പ വീട്ടിലേക്ക് വന്നാൽ മക്കളോട് കഥ പറയും, വല്യുപ്പാനോട് ചരിത്ര സംഭവങ്ങൾ കേട്ട് വളരും, അങ്ങനെയെല്ലാം ഒരു ശൈലിയും രീതിയും ഉണ്ടായിരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അങ്ങനെയല്ല. ഇന്ന് രാത്രി എത്തി, മൂപ്പര് നേരം ഉറങ്ങും, ഭക്ഷണം അവർ കഴിച്ചിട്ടുണ്ടാവും, മൂപ്പര് കഴിച്ച് രാവിലെ എണിച്ച് നമ്മൾ പോകണം, അങ്ങനൊരവസ്ഥ. മക്കളായിട്ട് ബന്ധമല്ല, അവരായിട്ടൊന്ന് ഇരിച്ച് ഒന്നിച്ചിരിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയണില്ല, ഒന്നിച്ചിരുന്ന് സംസാരിക്കാൻ കഴിയണില്ല, ഒന്നിച്ചിരുന്ന് മനസ്സ് തുറക്കാൻ കഴിയണില്ല. നാട്ടിലാണെങ്കിലോ മക്കളുമായി ചെലവഴിക്കുന്ന സമയം അതൊക്കെ പിന്നെയല്ലേ, എന്തിനാ ഇപ്പോൾ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് മാറ്റുക. ഇനി മക്കളുടെ കൊഞ്ചൽ വർത്തമാനങ്ങൾ കേൾക്കാൻ രസമാണ്, പക്ഷേ കുറച്ചു നേരം കേട്ട് ഞാൻ മതി പോയി കിടന്നോ എന്ന് പറയുകയും അവരുടെ മനസ്സൊന്ന് തുറക്കാൻ വേണ്ടി നമ്മളും അവരുടെ തലത്തിലേക്ക് ഒന്ന് ഇറങ്ങിക്കൊടുക്കുകയും ആ നിഷ്കളങ്കമായ മനസ്സിൽ ഉള്ള ചിന്തകൾ എന്തെന്നറിഞ്ഞ് വളരെ നല്ല രീതിയിൽ ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള സാരോപദേശങ്ങൾ നൽകുന്ന രക്ഷിതാക്കൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വസ്തുത. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അവരുമായി ചെലവഴിക്കാൻ സമയം നമ്മൾ കണ്ടെത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു? കുട്ടികളുമായി ഒട്ടകം കളിച്ചിൽ
ആരാണ് നബി? ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്ര സംവിധായകൻ അല്ലേ? എന്തുമാത്രം ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു, എന്തുമാത്രം ചുമതലകൾ നിർവഹിച്ചു, എന്തുമാത്രം ഗൗരവപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. ഒരേ സമയം സമൂഹത്തിൽ കൂട്ടുകാർക്കിടയിൽ, ഭാര്യമാർക്കിടയിൽ, അതേപോലെ തന്നെ അയൽ രാഷ്ട്രങ്ങളിലേക്ക് ദഅവത്തിന്റെ സന്ദേശങ്ങൾ എത്തിക്കാൻ യുദ്ധങ്ങൾ, സന്ധികൾ ഇതെല്ലാം നടക്കുമ്പോഴും തന്റെ പേരക്കുട്ടികളുമായി ഒട്ടകം കളിക്കാൻ പ്രവാചകൻ സമയം കണ്ടെത്തിയില്ലേ? കണ്ടെത്തി. തന്റെ പേരക്കുട്ടികൾ അടുത്തു വിളിച്ച് തലോടി അവരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പ്രവാചകൻ സമയം കണ്ടെത്തിയില്ലേ? കണ്ടെത്തി. എന്ത് തിരക്കുണ്ടെങ്കിലും ആ പേരക്കുട്ടികൾ അടുത്ത് കിട്ടുമ്പോൾ അവരടുത്തേക്ക് വിളിച്ച് മാറോട് ചേർത്ത് പിടിച്ച് അവർക്ക് ചൂടുള്ള ചുംബനങ്ങൾ നൽകാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹി അലൈഹി വസല്ലം ശ്രമിച്ചില്ലേ? ശ്രമിച്ചു. കുട്ടികൾക്കിടയിലേക്ക് റസൂലുള്ള കടന്നു പോകുമ്പോൾ എന്തുമാത്രം തിരക്കുള്ള യാത്രയാണെങ്കിൽ പോലും കുട്ടികളെ കാണുമ്പോൾ അങ്ങോട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കുട്ടികളുടെ സ്നേഹത്തെ തിരിച്ചു പിടിക്കുകയും കുട്ടികൾക്ക് സ്നേഹം പകർന്നു നൽകുകയും ചെയ്തില്ലേ റസൂൽ കരീം സല്ലല്ലാഹി അലൈഹി വസല്ലം? അങ്ങനെ എന്തുമാത്രം സാരോപദേശങ്ങൾ, എന്തുമാത്രം മാതൃകകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാനും അനുഭവിക്കാനും കഴിയുന്നുണ്ട്. പക്ഷേ നമുക്ക് സമയമില്ല, നമ്മൾ അക്കാര്യം ശ്രദ്ധിക്കണില്ല. ഇനി മറ്റൊരു നിർദ്ദേശം, വയലൻസ് രംഗങ്ങൾ ടി വിയിൽ നടക്കണമെങ്കിൽ ഓഫ് ചെയ്യണം. വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്, വാർത്ത കാണുമ്പോൾ ഇനി ഇത്തരം വയലൻസ് രംഗങ്ങൾ കടന്നു വരികയാണെങ്കിൽ ഓഫ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, അതിൻ്റെ ദൂഷ്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. എന്തിനാ വാപ്പ ഓഫാക്കി, എന്തിനമ്മ ഓഫാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മകനെ അത് ഇന്നെ സംഭവങ്ങളൊക്കെയാണ്, അതൊക്കെ എന്താ, അതിനൊക്കെ നമ്മളെന്താ കാണേണ്ടത്? അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ ഗൗരവവും കുട്ടികളുടെ ഭാഷ്യത്തിൽ കുട്ടികൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ഉപദേശിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നടിയും നടന്മാരെയും ക്രിക്കറ്റ് താരങ്ങളെയും കുട്ടികൾ അനുകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇടപെടണം. അതേ സച്ചിനെ പോലെ ഹെയർ സ്റ്റൈലാക്കി, അതല്ലെങ്കിൽ ധോണിയെ പോലെ ഹെയർ സ്റ്റൈലാക്കുമ്പോൾ നീ വളർത്തിക്കട, കാരണം ബാർബർ ഷോപ്പ് പോണ്ടാലോ, അതിനും പൈസ ചിലവാകില്ലല്ലോ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണെങ്കിൽ പോയി അതേസമയം നടീ നടന്മാരെ അനുകരിക്കുകയും അവരെ പോലെ ശൈലി അവരെ പോലെ നടക്കുക. അപ്പൊ നമ്മൾ ഉഷാറായിട്ടുണ്ട്, നിനക്ക് ഭാവിയുണ്ട്, നിന്റെ കലാഭവനിൽ കൊണ്ട് ചേർത്താ. ഇന്ന് കൊച്ചിയിലൊക്കെ ഒരു ട്രെൻഡാണ്, കാരണം എവിടെ എൻ്റെ മകൻ ഇവിടെ കലാഭവനിൽ ഇപ്പൊ പഠിക്കുന്നുണ്ട്, മ്യൂസിക്കിനാണ് ഉള്ളത്, ഡാൻസിന് ചേർത്തിയിട്ടുണ്ട്, വെസ്റ്റേൺ മ്യൂസിക്കിനാണ് അവനുള്ളത് എന്ന് പറയുന്നത് ഒരഭിമാനമായിട്ടാണ് അന്നൊരു സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇടപെടാൻ കഴിയണം. അവരെയല്ല നമ്മുടെ മക്കൾ അനുകരിക്കേണ്ടത്. ആരെ? റസൂൽ കരീം സല്ലല്ലാഹി അലൈഹി വസല്ലം. لقد كان لكم في رسول الله اسوه حسنه. അല്ല പഠിപ്പിച്ച മാതൃക, പടച്ചതമ്പുരൻ പഠിപ്പിച്ച എടുത്തു പറഞ്ഞ മാതൃക പുരുഷൻ, അതുമതി നമുക്ക്. അതുകൊണ്ടാണ് ചെറിയ കുട്ടിയായ ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ ഇബ്നു ഉമർ നബിയിൽ നിന്നാണ് ആ മാതൃകയെ മുറുകെ പിടിച്ചത്. നബി നടക്കുന്നത് പോലെ നടക്കാൻ, നബി കാൽവെച്ചത് കാൽവെക്കാൻ, പ്രവാചകൻ ഇരുന്നിടത്ത് ഇരിക്കാൻ ശ്രമിച്ച സഹാബിവര്യന്മാർ, മനസ്സിലാക്കണം. ആ രീതിയിൽ നമ്മുടെ മക്കൾക്ക് റസൂലിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. അതിന് നമുക്ക് സമയമില്ല, അതിന് സി ഡികൾ കുട്ടികൾ കാണണം, നമ്മുടെ പ്രവാചകനെ അറിയുക, പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ അതും കാണലില്ല. അതുകൊണ്ട് ഒരു വല്ലാത്തൊരവസ്ഥയാണ് ഇന്ന് ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരു കാര്യങ്ങൾ, ഇന്റർനെറ്റിലാണെങ്കിൽ മക്കൾ കാണുകയാണെങ്കിൽ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. അവരെന്ത് കാണുന്നു എന്ന് നിരീക്ഷിക്കണം. എന്നാൽ അവരെ സദാസമയം നമ്മൾ സംശയത്തോടെ നോക്കുകയാണെന്നുള്ള ധാരണ അവരിൽ ഉണ്ടാവാതെയായിരിക്കണം ആ നിരീക്ഷണങ്ങൾ. പിന്നെ അനാവശ്യ രംഗങ്ങൾ ഒരിക്കലും മക്കളായിട്ട് കാണാൻ പാടില്ല, ഒരുമിച്ചിരുന്ന് അല്ലെങ്കിലും കാണാൻ പാടില്ല. ഇനി രണ്ട് വയസ്സുള്ള കുട്ടി ഒരു കാരണവശാൽ ടി വിന്റെ മുന്നിൽ ഇരുത്തരുതെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. രണ്ടു വയസ്സിന് ശേഷമാണെങ്കിൽ പോലും അതിക്രമ രംഗങ്ങളാണെങ്കിൽ പൂർണ്ണമായിട്ട് ടി വിയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നും. ഇനി പകരം ഖുർആനും ഹദീസും വരട്ടെ, പ്രവാചകന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുക, സഹാബിവര്യന്മാരുടെ ചരിത്രം വിശദീകരിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ നമ്മളെയും കുടുംബത്തെയും നരകത്തിന് കാക്കുക. അല്ലാഹു പറഞ്ഞതുപോലെ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹാ നാസു വൽ ഹിജാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ തന്നെ നരകത്തിന് കാത്തുകൊള്ളുക, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കുടുംബത്തെ. അതേ മനുഷ്യരും വിറകുകളും കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ വിറകുകളാവും. അതുകൊണ്ട് തന്നെ തിരിച്ചറിവുണ്ടാകണമെന്ന് ഖുർആൻ പറഞ്ഞു. ഇല്ലെങ്കിൽ നാളെ മക്കൾ നമുക്കെതിരെ തിരിയും, അള്ളാഹുവിൻ്റെ കോടതിയിൽ പരാതിപ്പെടും. നമ്മൾ മരിച്ചാൽ പോലും മയ്യത്തിസ്കരിക്കാൻ അറിയാത്ത മക്കളുണ്ടായിട്ട് എന്താ ഫലം? അതുകൊണ്ട് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം. അതുകൊണ്ട് നാട്ടിൽ പോകുമ്പോൾ ഇവിടെയുള്ള സീഡികൾ ഉപയോഗപ്പെടുത്തുക. അതുപോലുള്ള ക്ലാസ്സുകളിലും ഖുർആൻ ലേണിങ്ങിലും ഖുർആൻ ഹദീസ് ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ മക്കൾ പോകട്ടെ, നമ്മുടെ ഭാര്യ പോകട്ടെ. അങ്ങനെ ഒരു രീതിയും സ്വഭാവവും നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പടച്ചതമ്പുരാന്റെ ശാപതാപ കോപങ്ങൾക്ക് വിധേയരായി തീരും പടച്ചതമ്പുരാൻ. അത്തരം അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും സ്വർഗാവകാശികളുടെ നിലപാട് സ്വീകരിക്കുക. ഇന്ന് ഇക്കാര്യം നമ്മൾ കേട്ടു, ഇതിൽ എന്തൊക്കെയാണ് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കി. ഇത് അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ സമിഅന വഅതഅന ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. പടച്ചവൻ എപ്പോഴാണ് ഇതൊക്കെ ക്ലിയർ ചെയ്ത് കേട്ടത്? ഇത്രമാത്രം ഗൗരവമായിട്ട് കണ്ടില്ല. പുറത്തു തരുന്ന റബ്ബെ, ഞാൻ ശ്രദ്ധിക്കാം, തിരുത്താൻ ശ്രമിക്കാം. എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചോളാം, എൻ്റെ കുടുംബത്തിൽ
കൂട്ടുകാരത്തെ ശ്രദ്ധിച്ചോളാം, എൻ്റെ മക്കൾ എന്ത് കാണണമെന്ന് ഞാൻ ശ്രദ്ധിച്ചോളാം എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു മടക്കം, അതാണ് എല്ലാ ക്ലാസ്സുകളിലൂടെയും നമ്മൾ ലക്ഷ്യമിടുന്നത്, അതാണ് ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനും പടച്ചുതുമ്പനൻ്റെ സ്വർഗത്തിലെ കണ്ണികളാകാനും കഴിയുക. അതുകൊണ്ട് ആ ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അതിന് കുറച്ച് പണിയെടുക്കണം, പരിശ്രമിക്കണം. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖികളിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തുമാറാകണം. ഞങ്ങളുടെ മക്കൾ നീ സ്വാലിഹ്യങ്ങളായ മക്കളാക്കണമെന്നാഥ. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന നല്ല മക്കളിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തുമാറാകണമേ. നിൻ്റെ അർശിൻ്റെ തണൽ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേ. കത്തിജ്വലിക്കുന്ന നരകശിക്ഷയിൽ നിന്നും കഠിനമായ ഖബർശിക്ഷയിൽ നിന്നും കരുണാവാരിധിയെ നീ ഞങ്ങളെ കാക്കണമേ റബ്ബേ. പടച്ചതമ്പുരാനെ, ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നാഥ, കൊതി തീരുവോളം നാളെയുടെ ലോകത്ത് നിന്നെ കാണാൻ കഴിയുക എന്നത്. ആ മഹാസൗഭാഗ്യത്തിന് കണ്ണുകളാകാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാകണമേ. ഞങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് നീ ആശ്വാസവും നിന്നുള്ള കരുണയും ചൊരിഞ്ഞു കൊടുക്കുമാറാകണം.